ലോകത്തിലെ രാജ്യങ്ങളിൽ പലയിടത്തും നമ്മുടെ ഭാരതത്തിലെ ചില സംസ്ഥാനങ്ങളിലും തുടർമാനമായ ഭൂചലനങ്ങൾ വീണ്ടും ആവർത്തിക്കപ്പെടാൻ പോകുകയാണ്. നേപ്പാളിലുണ്ടായ ഭൂകമ്പത്തിന്റെ പ്രകമ്പനത്തിൽ വിറച്ച് ഡൽഹി അടക്കം ഉത്തരേന്ത്യ. ആളുകൾ പരിഭ്രാന്തരായി ഓഫീസുകളിൽ നിന്നും വീടുകളിൽ നിന്നും പുറത്തിറങ്ങി. 6.2 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പത്തിൽ നേപ്പാളിലെ ബജാങ് ജില്ലയിൽ കെട്ടിടങ്ങൾ ഭാഗികമായി തകർന്നു. ഏതാനും പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. 1 മണിക്കൂറിൽ 4 തവണയാണ് നേപ്പാളിൽ ഭൂകമ്പമുണ്ടായത്. നേപ്പാളിൽ ഉണ്ടായ വലിയ ഭൂകമ്പം, അതിന്റെ കാര്യമായ പ്രകമ്പനം ഡൽഹി ഉൾപ്പെടുന്ന രാജ്യ തലസ്ഥാന മേഖല, പഞ്ചാബ്, ഉത്തരാഖണ്ഡ്, UP, ഹരിയാന അങ്ങനെ പ്രധാനപ്പെട്ട പല സംസ്ഥാനങ്ങളിലുമൊക്കെ അനുഭവപ്പെട്ടു. ഉത്തരാഖണ്ഡ് അതോടൊപ്പം UPയോട് ചേർന്ന മേഖലകളിൽ, അതായത് ഈ 2 സംസ്ഥാനങ്ങളോട് ചേർന്നുള്ള നേപ്പാൾ അതിർത്തിയിൽ കൂടിയാണ് ഈ ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രം. Yes, sir, you're absolutely right. Because of the tremors, it's jolted entire area right from Uttarakhand, Uttar Pradesh, even parts of Jaipur also, and Himachal Pradesh and parts of Jammu and Kashmir, they felt the tremors. Initially, the reports were almost similar as were reported from the other parts of the region, that people panicked. The National Center for Seismology has pinned the epicenter of the earthquake to Nepal. Massive tremors are felt in Delhi after 2 earthquakes in Nepal, one of magnitude 4.6, the second one 6.2. The depth of this earthquake was 5 kilometers. The first earthquake hit Nepal at about 2:25 before being hit by the second one at 2:51 p.m.